ഒക്കെയാണ് കാണാൻ പോകുന്നത്. ദിസ് ഇസ് ദ ലാസ്റ്റ് ആക്ടിവിറ്റി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കാണുന്നത് നമ്മളുടെ മെയിൻ ബൗളുണ്ട്, അതുപോലെ തന്നെ ഇതാ അടുത്ത ബൗളിൽ ജസ്റ്റ് ഒരു ഇൻഡിക്കേറ്റർ ലൈൻ ഉണ്ട്. ഈ ഇൻഡിക്കേറ്റർ ലൈനിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബീൻസുകൾ ഇടുന്നത് ഈ ഇൻഡിക്കേറ്ററിൻ്റെ ആ അളവിൽ മാത്രമേ പാടുള്ളൂ, ഓവറായിട്ട് വരാൻ പാടില്ല. അപ്പോൾ ഇൻഡിക്കേറ്റർ ലൈനിനുള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മളുടെ ബീൻസുകൾ പോർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നോർമലി എടുക്കുന്നത് പോലെ നമ്മുടെ 2 സപ്പോർട്ടീവ് ഫിംഗർ, അതുപോലെ നമ്മുടെ തമ്പ് ഉപയോഗിച്ച് നമ്മുടെ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ വളരെ സ്ലോലി നമ്മൾ ബീൻസ് നമ്മളുടെ ഇൻഡിക്കേറ്റർ ബൗളിലേക്ക് പോർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ ഇൻഡിക്കേറ്റർ ലൈനിൻ്റെ ആ ഒരു ലെവലിൽ നമ്മളുടെ ബീൻസുകളൊക്കെ പോർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇൻഡിക്കേറ്റർ ലൈൻ കാണുന്ന രീതിക്ക് അതിനുള്ളിലായിട്ട് നമ്മളുടെ ഈ ബീൻസുകൾ നിൽക്കണം. ഓക്കെ, അപ്പോൾ ഈ ആക്ടിവിറ്റി ഇവിടെ എത്തിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇൻഡിക്കേറ്റർ ലൈനുള്ള ബൗളിൽ നിന്ന് നമ്മളുടെ മെയിൻ ബൗളിലേക്ക് നമ്മളിത് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മളുടെ മെയിൻ ബൗളിൽ കുറച്ച് ബീൻസുകൾ ബാലൻസ് ഉണ്ടാവും. ഇൻഡിക്കേറ്റർ ലൈൻ കഴിഞ്ഞുള്ള ബീൻസുകൾ നമ്മളുടെ മെയിൻ ബൗളിൽ ഉണ്ടാവും. നമുക്ക് വീണ്ടും ഈ ഇൻഡിക്കേറ്റർ ലൈൻ ബൗളിലുള്ള ബീൻസുകൾ നമ്മളുടെ മെയിൻ ബൗളിലേക്ക് വീണ്ടും ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പം നമ്മളുടെ ഇൻഡിക്കേറ്റർ ബൗളിൽ നിന്നുള്ളതെല്ലാം നമ്മളുടെ മെയിൻ ബൗളിലേക്ക് തിരികെ ഇടുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ സ്പൂണ് ഇതാവിടെ ഇതുപോലെ പ്ലേസ് ചെയ്തു, നമ്മളുടെ തമ്പ് റിലീസ് ചെയ്തു, നമ്മുടെ സപ്പോർട്ടീവ് ഫിംഗേഴ്സ് റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ഈ ആക്ടിവിറ്റി ഇവിടെ കംപ്ലീറ്റഡ് ആകുന്നു. ഈ ആക്ടിവിറ്റിക്ക് ശേഷം നമ്മളുടെ ഈ ഒരു ബോക്സ് നമ്മളിതുപോലെ ഈ ട്രേ നമ്മളതുപോലെ നമ്മളുടെ കബോർഡിലേക്ക് കൊണ്ടുപോയി വെക്കുന്നു. ഇത് നമ്മളെ ഇൻഡിക്കേറ്റർ ലൈൻ ബൗൾ യൂസ് ചെയ്യുന്നത് കുട്ടികളിൽ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടാനുള്ള ഒരു കൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ്. ഈ എന്താണ്, എവിടം വരെ എത്താം, എവിടം വരെ പാടുള്ളൂ എന്നുള്ളൊരു അളവിനുള്ളൊരു മെഷർമെൻറ്റ് കുട്ടികൾക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ ലൈൻ ആക്ടിവിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം നമ്മൾ ഫൈൻ മോട്ടോർ സ്കിൽസ് അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കറക്റ്റ് ഓർഡർ, അതുപോലെ കോൺഫിഡൻസ്, അതുപോലെ കോൺസെൻട്രേഷൻ എല്ലാം കുട്ടികൾക്ക് കിട്ടും. എനിക്ക് ഇതുവരെ ചെയ്യാൻ കഴിയും എന്നുള്ള കോൺഫിഡൻസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പൂണിങ് ആക്ടിവിറ്റിയിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ലൈൻ ആക്ടിവിറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ആക്ടിവിറ്റി കംപ്ലീറ്റഡ് ആണ്. ദെൻ നമ്മളിനി നമ്മുടെ ഈ ഷെൽഫിലേക്ക് നമ്മളുടെ ഈ ഒരു ട്രേ, അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ സെക്ഷൻ നമ്മളത് തിരിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ തമ്പ് ഉപയോഗിച്ച് പ്രസ് ചെയ്ത് നമ്മൾക്കത് പതുക്കെ